മാതാജി ഇപ്പൊ കാണാവോ? ഹരേ കൃഷ്ണ. ഇല്ല, വരുന്നേ ഉള്ളൂ. സ്റ്റാർട്ടഡ്. യാ, ഇപ്പൊ കാണാം. ഇപ്പൊ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. കാണാം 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 കേട്ടോ. ശരി, ഹരേ കൃഷ്ണ. വിശ്വരൂപം. അർജുന ഉവാച മതനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ കുറേ ഉപദേശങ്ങൾ അല്ലെ, പരമരഹസ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അർജുനന് പറഞ്ഞു കൊടുത്തല്ലേ. അപ്പോൾ അർജുനൻ പറയുന്നു, അതൊക്കെ കേട്ടിട്ട് എൻ്റെ വ്യാമോഹമൊക്കെ തീർന്നിരിക്കുന്നു. യഥാതത്വം ആത്മാനാം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എൻ്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അർജുനൻ ഇവിടെ ഭഗവാനോട് പറയുകയാണല്ലേ. ഭഗവാൻ കുറേ വിഭൂതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതെങ്ങനെയാണ്, ഭഗവാൻ എങ്ങനെയാണ് ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുന്നല്ലേ. ഭഗവാനെ ഇവിടെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? പുരുഷോത്തമ എന്നല്ലേ, പുരുഷന്മാരിൽ വെച്ചിട്ട് ഉത്തമനായിട്ടുള്ളതല്ലേ, പരമദിവ്യോത്തമ പുരുഷൻ. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. പശ്യാദിത്യൻ വസുൻ രുദ്ര നശ്യന്നോ മരുതസ്തദാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാരണ്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും നീ ദർശിച്ചുകൊള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ ഇതൊക്കെ എന്താണ് ആ വിഭൂതിയിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇതിനെല്ലാം ഇതൊക്കെ കണ്ടുകൊള്ളു എന്ന് പറയുന്നു. രുദ്രന്മാരും ഒക്കെ നമ്മൾ പഠിച്ചല്ലേ, എന്താണ് ആ ഭഗവാനിൽ നിന്ന് നാരായണനിൽ നിന്ന് രുദ്രന്മാരുണ്ടായി അല്ലെ, അഷ്ടവസുക്കൾ ഉണ്ടായി, ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ഇപ്പൊ അതൊക്കെ കണ്ടുകൊള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നതു മാംസകസ്യേ ദ്രഷ്ടു മനേനൈവ ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുഷ നൽകുന്നു. എൻ്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോൾ ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാൻ വേണ്ടിയിട്ട് ദിവ്യ ചക്ഷുഷു ഭഗവാൻ നൽകുന്നു അല്ലെ. ആ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നു അല്ലെ. നമുക്കറിയാം, നമ്മൾ എന്താണ് തിയേറ്ററിലൊക്കെ പോയി സിനിമ കാണുന്നവർക്കൊക്കെ അറിയാം, എന്താണ് 3D പിക്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് വരും അല്ലെ. 3D ഫിലിമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടിയിട്ട് അവർ എന്താണ് പ്രത്യേകമായിട്ടുള്ള ഒരു കണ്ണട തരും അല്ലെ. അപ്പൊ അത് വെച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കൂല അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ആ വിശ്വരൂപം കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു അല്ലെ, എനിക്ക് ദിവ്യ ചക്ഷുഷ നൽകാമെന്ന് പറയുന്നു. നമുക്കറിയാം അല്ലെ, സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും അല്ലെ, പിന്നെ വിദൂരങ്ങളിലുള്ള സ്ഥലങ്ങൾ, എന്താണ് ഗ്രഹങ്ങളിലൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലെ, നമുക്ക് എന്താണ് മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം അല്ലെ. അപ്പോൾ നമ്മുടെ കണ്ണുകൾ എന്താണ് അപര്യാപ്തമാണല്ലേ. നമുക്ക് നമ്മുടെ എന്താണ് വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് എല്ലാം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്നാണ് അല്ലെ. എന്നാൽ പലതും നമ്മളെ കണ്ണ് ശരിയായിട്ട് കാണുന്നില്ല, തെറ്റായ രീതിയിൽ നമുക്ക് കാണിച്ചു തരുന്നു. നമുക്ക് ഇവിടെ കാണാം, എന്താണ് ഈ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു ആപ്പിളിന് കാണാം അല്ലെ. അതെന്താണ് ഫുള്ളായിട്ടുള്ള ആപ്പിളാണ് അല്ലെ, ഒന്നും ഡാമേജ് ഒന്നും ഇല്ല അല്ലെ, എവിടെയും കടിച്ചത് ഒന്നുമില്ല. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആപ്പിള് ഇവിടെ കടിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ് അല്ലെ, ഒരു ഭാഗം കടിച്ചതാണ്. അപ്പോൾ അത് കണ്ണാടിയിൽ കാണുമ്പോൾ എന്താണ് പൂർണ്ണമായിട്ട് കാണുന്നല്ലേ. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ ആണ്, ഒരു പിക്ചറാണ്, അതോടെ അതിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ കേസറൊന്നും വെച്ചിട്ടില്ല. എന്നാൽ അതിങ്ങനെ നമുക്ക് കുറേ സമയം നോക്കുകയാണെങ്കിൽ അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ ചലിക്കുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ണുകൾ എന്താണ്
ഒരു എന്താണ് നമ്മളെ തന്നെ കബളിപ്പിക്കും പലപ്പോഴും. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എന്താണ്, യഥാർത്ഥത്തിൽ ഉത്തമ ഭക്തന്മാരൊരിക്കലും ആ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല അല്ലെ. നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടോ വിശ്വരൂപത്തിന്റെ എന്താണ് വിഗ്രഹമൊക്കെ വെച്ചിട്ട് ആരാധിക്കുന്നില്ല അല്ലെ? ഇല്ല. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ 2 കൈകളോട് കൂടിയിട്ടുള്ള എന്താണ് മയിൽപ്പീലൊക്കെ ചൂടി ഒടക്കോലൊക്കെ പിടിച്ച് വൈജയന്തിമാലയൊക്കെ അണിഞ്ഞ് മഞ്ഞപ്പട്ടൊക്കെ എടുത്തിട്ടുള്ള ആ ഭഗവാന്റെ രൂപമാണ് അല്ലെ എല്ലായിടത്തും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് രൂപം അതാണല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് അർജുനൻ ഇവിടെ എന്താണ് ഭഗവാൻ കുറെ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ, അതൊക്കെ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ഇനിയുള്ള ജനങ്ങൾക്ക് ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരും അങ്ങനെയുള്ളവരൊക്കെ അല്ലെ, പിന്നെന്താണ് കുറെ ആൾക്കാർ ഞാൻ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും അല്ലെ, അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്താണ് കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നല്ലേ. അതെന്താണ് ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ബോധ്യപ്പെടും അല്ലെ. അവരൊക്കെ അങ്ങനെ ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടെങ്കിലോ അവർക്കും ഈ വിശ്വരൂപം കാണിച്ച് തരാൻ സാധിക്കണം അല്ലെ. ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. ആ ചൈതന്യ മഹാപ്രഭു വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി അദ്വൈതാചാര്യർക്ക്. പിന്നെന്താണ് 6 കൈകളുള്ള രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി സാർവഭൗമ ഭട്ടാചാര്യർക്ക്. അപ്പോൾ അങ്ങനെ കൃഷ്ണനാണെങ്കിൽ ഭഗവാനാണെങ്കിൽ അതൊക്കെ കാണിച്ചു തരാൻ സാധിക്കണം അല്ലെ. പ്രഭുപാദര് പറയും അല്ലെങ്കിലോ ഗോവർദ്ധന പർവ്വതം അല്ലെ, ആ ഗോവർദ്ധന പർവ്വതം 7 പകലും 7 രാത്രിയും ഭഗവാൻ തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് ഉയർത്തിയിട്ടുണ്ടായി അല്ലെ. അങ്ങനെ ഭഗവാനാണ് ദൈവമാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് അതൊക്കെ സാധിക്കണം അല്ലെ. കാളിയന്റെ എന്താണ് മുകളിൽ കയറി നൃത്തം ചെയ്യുകയുണ്ടായി ഭഗവാൻ അല്ലെ. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ സാധിക്കണം. അപ്പൊ വിശ്വരൂപം കാണിച്ചു വരുന്നത് എന്താണ് അർജുനന് വേണ്ടിയിട്ടല്ല അല്ലെ, ഭാവിയിൽ വരുന്നവർക്ക് എന്താണ് മനസ്സിലാക്കി കൊടുക്കണം കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എന്താണ് പരമ ദിവ്യോത്തമ പുരുഷനാണെന്നല്ലേ. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി അല്ലെ, അഹം സർവസ്യ പ്രഭു മത്ത സർവം പ്രവർത്തതി. ആധ്യാത്മികമായിട്ടും ഭൗതിക ലോകങ്ങളുടെ എല്ലാറ്റിന്റെ ഉറവിടം ഞാനാണെന്ന് പറയുന്നല്ലേ. അഹം ആദിർഹി ദേവാനൻ, ദേവന്മാരുടെയൊക്കെ ഉറവിടം ഞാനാണെന്ന് പറയുന്നല്ലേ. അപ്പോൾ അതൊക്കെ ഈ ഭഗവാന്റെ വിശ്വരൂപത്തിൽ എല്ലാ ദേവി ദേവന്മാരെയും എല്ലാവരെയും കാണാൻ സാധിക്കും. അനേക വക്ത്രനയനം അനേകമദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യേന കാദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ സുഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. നമുക്കിവിടെ കാണാൻ സാധിക്കല്ലേ ആ രൂപത്തിൽ ഇതാണ് എല്ലാവരെയും കാണാം, എല്ലാ ദേവീദേവന്മാരെയും ഒക്കെ അല്ലെ, ശിവൻ, ഗണപതി അല്ലെ, ബ്രഹ്മാവ്, എല്ലാവരും, ഗരുഡൻ, എല്ലാവരും ആ ഭഗവാന്റെ വിശ്വരൂപത്തിൽ കാണാൻ സാധിച്ചു അല്ലെ. ഭഗവാനെ അത്രയും കൈകളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ എല്ലാ കൈകളിലും ആയുധങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അർജുനൻ നോക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഇത് കാണാൻ സാധിച്ചു. ഭഗവാനെ ഏത് ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും ഒക്കെ ഈ വിശ്വരൂപത്തിൽ എല്ലാം കാണാൻ സാധിച്ചു. എന്താണ് സൂര്യചന്ദ്രന്മാര്, ചന്ദ്രനും സൂര്യനും അല്ലെ, എല്ലാ പർവ്വതങ്ങളും എല്ലാം കാണാൻ സാധിച്ചു അല്ലെ. നമ്മള് ആ യശോദാമ്മക്ക് കാട്ടിക്കൊടുത്ത വിശ്വരൂപം ഉണ്ടായിരുന്നു അല്ലെ, അത് ഇത്രയും ഭയാനകമായതല്ല, അതൊരു ചെറിയ രീതിയിലുള്ളത് മാത്രമായിരുന്നു. എന്നാൽ അർജുനന് അത്രയും ഭയാനകമായിട്ടുള്ളതാണ്. ഇനി വരുന്ന ശ്ലോകങ്ങളൊക്കെ അർജുനൻ തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട് ഭയമാവുന്നു. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപത്തിത യദിപ്പാ സദൃശീ സദ്ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപുരം. ആയിരക്കണക്കിന് സൂര്യന്മാർ, നമുക്കിവിടെ ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെ അതിനെ എന്താണ് ഉച്ച സമയത്തൊന്നും നോക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ആയിരക്കണക്കിന് സൂര്യന്മാരെ ഒരേ സമയം ഉദിക്കുകയാണെങ്കിലോ അത്രയും പ്രകാശമായിരുന്നു ആ ഭഗവാന്റെ വിശ്വരൂപത്തിന്. അർജുന ഉവാച പശ്യാമി ദേവസ്തവ ദേവദേഹേ സർവ
സർവാംസ്തഥാ ഭൂതവിശേഷസംഗാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരകാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോ അർജുനൻ ഇതൊക്കെ കണ്ടല്ലേ? എന്താണ് എന്നിട്ട് അർജുനൻ പറയുന്നത്? എല്ലാ ദേവന്മാരെയും എല്ലാ ജീവജാലങ്ങളെയും ആ ഭഗവാന്റെ വിശ്വരൂപത്തിൽ കാണാൻ സാധിച്ചു. പിന്നെ ആരാണ്? താമരപ്പൂവിൽ ഇരുന്നിരുന്ന ബ്രഹ്മദേവൻ, അതേപോലെ ശിവൻ, ഋഷികള്, പിന്നെന്താണ് ദിവ്യ സർപ്പഗണങ്ങൾ, എല്ലാവരെയും കാണാൻ സാധിച്ചു അർജുനന്. അനേകബാഹൂദരഭക്തനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തന്ന മദ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്ക്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. അവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ ഭഗവാനെ ഇപ്പൊ ഇവിടെ അർജുനൻ എന്താണ് വിശേഷിപ്പിക്കുന്നത്? ജഗന്നാഥ അല്ലെ? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു ജഗന്നാഥ രഥോത്സവം ഒക്കെ അല്ലെ, ഭഗവാനോട് ജഗന്നാഥ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ശരീരത്തിൽ എല്ലായിടത്തും കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ വരുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇതിന് യാതൊരു ആദിയോ അവസാനമോ മധ്യമോ ഒന്നും കാണാൻ സാധിച്ചില്ല. എല്ലായിടത്തും നോക്കുമ്പോഴും എല്ലാ സ്ഥലത്തും ആ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാൻ സാധിച്ചു. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവദോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമാന്തത് ദീപ്താനലാർക്ക ദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചുരപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോൾ അത്രയും ആ പ്രകാശമുള്ളത് കൊണ്ട് തന്നെ അർജുന് ശരിക്കും കാണാൻ തന്നെ സാധിക്കുന്നില്ല, എങ്കിലും കാണാൻ സാധിക്കുന്നു. കുറേ ആയുധങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള അല്ലെ, അനേകം ഗദയും ചക്രവും അങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള അനേകം കിരീടങ്ങളൊക്കെയുള്ള ആ രൂപം കാണാൻ സാധിക്കുന്നു. അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല, അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്ക് ഉണ്ട്. വായിൽ നിന്ന് തീപ്പാടുന്നു, അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ ഇവിടെ പറയുന്നല്ലേ, സൂര്യചന്ദ്രന്മാരാണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നു. നഭസ്പൃശം ദീപ്തമനേകവർണം യാത്യാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവൃത്യാദി താന്തരാത്മാ ദൃഷ്ടിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയിട്ടും കണ്ടിട്ട് എൻ്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എൻ്റെ ധൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ അർജുനന് ഈ വിശ്വരൂപം കണ്ടിട്ട് ഭയമാകുന്നു എന്ന് പറയുന്നല്ലേ. ആമീച്ഛാത്വാം ദൃഷ്ടരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവ നിപാല സംഘേ ഭീഷ്മോ ദ്രോണസ്തുത പുത്രസ്തദാ സഹാസ്മദീയൈരഭി യോധമുഖ്യേ വക്ത്രാണി ത്വേതരമാണ വിശന്തി ദ്രംഷ്ട്രാകരാളാനി ഭയാനകാനി കേചീദിലഗ്നാദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണി തൈരുത്തമാംഘേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മര്, ദ്രോണര്, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പോ അർജുനൻ ഇവിടെ കാണുന്നല്ലേ യുദ്ധക്കളത്തില് അവരൊന്നും നേരിടാൻ കഴിയാനിട്ടാണ് അർജുനൻ വിഷാദവാനായത് അല്ലെ. എന്നാല് ആ യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്ന എതിർ സൈന്യത്തിലുണ്ടായിരുന്ന അവരൊക്കെ ധൃതരാഷ്ട്ര എല്ലാ പുത്രന്മാരും ഭീഷ്മ പിതാമഹൻ, ദ്രോണര്, കർണൻ എല്ലാവരും ആ
ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ആ വിശ്വരൂപം കാണിച്ചപ്പോൾ ആ വായ്ക്കുള്ളിലേക്ക് അവരൊക്കെ അതിവേഗത്തിൽ കടന്നു പോകുന്നു. ചിലരൊക്കെ ആ പല്ലുകൾക്കിടയിൽ പെട്ടിട്ട് അവരുടെ ശിരസുകളൊക്കെ ചതഞ്ഞരയുന്നു. യഥാ നദീനാം ബഹവോ ഭൂവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര്യ വിശന്തി വക്ത്രാണ്യഭിജ വിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. ഇപ്പൊ നമുക്കറിയാം നദികളൊക്കെ കുത്തി ഒഴുകിയിട്ടല്ലേ ഇപ്പൊ മഴക്കാലത്തൊക്കെ എല്ലാം എവിടെയാണ് സമുദ്രത്തിലേക്ക് എത്തിച്ചേരും അല്ലെ. അതുപോലെ തന്നെ എന്താണ് ഇവിടെ എല്ലാ യോദ്ധാക്കളും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നു. ആഖ്യാഹിമേകാ ഭവനാരു ഭവാനുഗ്രരൂപോ നമോസ്തുതേ ദേവവരപ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങേ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അർജുനൻ ഇവിടെ ഭഗവാനോട് പറയുന്നു, എന്താണ് അങ്ങയുടെ ദൗത്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് എനിക്ക് എന്നോട് കനിയണമല്ലേ, എന്നോട് കാരുണ്യം കാണിക്കണമെന്ന് ഭഗവാനോട് പറയുന്നു. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രബുദ്ധോ ലോകാൻ സമാഹാർഹമിതു മിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യോ അവസ്ഥിത പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഭഗവാനോട് പറയുന്നല്ലേ, എല്ലാം സംഹരിക്കുന്ന കാലമാണ് ഞാൻ എന്ന് ഭഗവാനോട് പറയുന്നു. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പോ എന്താണ് അർജുനനോട് പറഞ്ഞു കൊടുത്തല്ലേ, പാണ്ഡവര് സുരക്ഷിതരാണ് അല്ലെ, മറ്റുള്ളവരൊക്കെ കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. തസ്മാത്തമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്യോ രാജ്യം സമൃദ്ധം മയ്യേവ തേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. അപ്പോ അർജുനനോട് പറയുന്നല്ലേ, അർജുനനെ ഇവിടെ എന്താ വിശേഷിപ്പിക്കുന്നത്? സവ്യസാചിൻ. സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ അസ്ത്രവിദ്യയിലെ അത്രയും എല്ലാ കഴിവുകളുമുള്ള ആളെന്ന അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ആളോട് എന്താ പറയുന്നത്? നീ ഒരു ആയുധമാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്നു അല്ലെ. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ആയുധം കൊണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ആയുധത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ട് അല്ലെ, നമ്മളാണ് ശക്തി കൊടുക്കേണ്ടത് അല്ലെ. നമ്മളിപ്പോ എന്തെങ്കിലും വെട്ടുവോ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളാണ് ശക്തി കൊടുക്കുന്നത് അല്ലെ. ആയുധം ഒന്ന് നമ്മുടെ കയ്യിൽ വെറുതെ ഒന്ന് പിടിച്ചിട്ട് മാത്രമേ ഉള്ളൂ അല്ലെ, നമ്മളാണ് അതിന്. അതുപോലെ എന്താണ് ഭഗവാൻ ഇവിടെ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, നീ വെറും ഒരു ആയുധമാവേണ്ടതേ ഉള്ളൂ എന്ന് പറയുന്നത് അല്ലെ, നിമിത്തം മാത്രം. അപ്പം ഒരു നിമിത്തം മാത്രമാണ് അല്ലെ. നമ്മളും അതുപോലെ തന്നെ, നമ്മളും ഭഗവാന്റെ കയ്യിൽ ഒരു ആയുധമാണ് അല്ലെ. ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോഴും പറഞ്ഞത്, ഭഗവാനോട് പ്രാർത്ഥിച്ചത് എന്താണ്? അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവയാണ് ഞാൻ എന്നാണ് പറയുന്നത്. എനിക്ക് യാതൊരു കഴിവുമില്ല, യാതൊരു അറിവുമില്ല, ഒന്നുമില്ല. ഞാൻ അങ്ങയുടെ കയ്യിൽ വെറും ഒരു പാവയാണ്, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാമെന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പോൾ ഈ എന്താണ് ഈ അമേരിക്കയിലുള്ള ആൾക്കാരൊക്കെ അങ്ങയുടെ സന്ദേശം മനസ്സിലാക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കൊക്കെ അതിനുള്ള ആ കഴിവ് കൊടുക്കണം, എനിക്ക് അവരോട് പ്രീച്ച് ചെയ്യാനുള്ള കഴിവ് തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പൊ നമ്മളും എന്താണ്, നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, അതൊക്കെ ഭഗവാന്റെതാണ് അല്ലെ. നമ്മള് ഭഗവാന്റെ കയ്യിലെ വെറുമൊരു എന്താണ് പാവം മാത്രമാണ്, ഒരു ആയുധം മാത്രമാണ് അല്ലെ. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രവിശ്യത്യനുരജ്യതേ രക്ഷാംസി വീതാനി ദിശോ ത്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഗഃ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമകീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോ അർജുനെ ഭഗവാനയുടെ ഋഷികേശ എന്ന് വിളിക്കുന്നല്ലേ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നാഥൻ ഭഗവാനാണ് അല്ലെ. അപ്പോൾ എന്താണ് പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരല്ലേ, അവരൊക്കെ എന്താണ് തിരുനാമ കീർത്തനം ചെയ്തിട്ട് ആനന്ദവൈദ്യരായിട്ടുള്ളൂ. പിന്നെയോ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരല്ലേ, അസുരഗണങ്ങള്, അവരെന്താണ് ഈ ഭഗവാനെ കണ്ടിട്ട് അങ്ങുമിങ്ങും പായുന്നു. എന്താണ് നമുക്കറിയാമല്ലേ, എന്താണ് ഭക്തന്മാർക്ക് ഒരിക്കലും ഭയമുണ്ടാവില്ല അല്ലെ. നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചപ്പോൾ ആ ഭക്തപ്രഹ്ലാദൻ
ആ നരസിംഹ ഭഗവാന്റെ ആ ഉഗ്രമായിട്ടുള്ള ആ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിച്ചില്ല. ആ ബ്രഹ്മാവിന് സാധിച്ചില്ല, ശിവനും സാധിച്ചില്ല, സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പോലും സാധിച്ചില്ല. ലക്ഷ്മി ദേവി പറഞ്ഞു, ഇങ്ങനെ ഒരു രൂപം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് ഭയമാവെന്ന് പറഞ്ഞല്ലേ. എന്നാൽ ആ ഭക്തപ്രഹ്ലാദൻ എന്താണ് ഒരു കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് ഭഗവാനൊരു മാല ചാർത്തി കൊടുത്തു അല്ലെ. അങ്ങനെ ആ നരസിംഹ ഭഗവാന്റെ കോപത്തെ ശമിപ്പിക്കുകയുണ്ടായി. ആ നരസിംഹ ഭഗവാൻ എന്താണ് ആ ഭക്തപ്രഹ്ലാദനെ എടുത്ത് മടിയിലിരുത്തുകയുണ്ടായി അല്ലെ. എന്നാലോ ആ ഹിരണ്യകശിപു അങ്ങനെയുള്ള അസുരന്മാർക്കൊക്കെ പേടി സ്വപ്നമാണല്ലേ ആ നരസിംഹ ഭഗവാൻ അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് എന്താണ് ഇവിടെ ഭഗവാനില് വിശ്വാസമുള്ളവർ, ഭഗവാന്റെ ഭക്തന്മാരൊക്കെ കീർത്തനം പാടിയിട്ട് ആനന്ദഭരിതരായിരിക്കുന്നു. എന്നല്ലോ അസുരന്മാരൊക്കെ ഭയപ്പെട്ടിട്ട് അങ്ങും ഇങ്ങും പായുന്നു. നമ പുരുസ്താദ പൃഷ്ഠസ്ഥേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിതവിക്രമസ്ത്വം സർവം സമാപ്നേഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്, സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോൾ എന്താണ് ഭഗവാനെ എല്ലാവിധത്തിൽ നിന്നും പ്രണമിക്കുന്നു അല്ലെ. എവിടെ നോക്കുമ്പോഴും അർജുനന് ആ ഭഗവാന്റെ വിശ്വരൂപം തന്നെ കാണാൻ സാധിക്കുന്നുള്ളൂ. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വ്യാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവാപ്യച്യുത തത്സമശ്രം തത്ക്ഷമായേത്വമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഭഗവാനെ ഇവിടെ എന്താണ് വിളിച്ചിരിക്കുന്നത്? അച്യുത അല്ലെ. ഒരിക്കലും ചുതിയില്ലാത്തതാണ് ഭഗവാൻ അല്ലെ. നമുക്കൊക്കെ തെറ്റുകൾ പറ്റും അല്ലെ. ഭഗവാൻ ഒരിക്കലും തെറ്റ് പറ്റില്ല, വീഴ്ച പറ്റില്ല. അപ്പോൾ അർജുനൻ ഇവിടെ അച്യുത എന്ന് പറയുന്ന അല്ലെ എന്താണ് കുറെ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കേട്ടു അല്ലെ. അർജുനൻ എന്താ പറയുന്നത്? സേനയൊരു പേർമത് രഥം സ്ഥാപയമേച്ചുത എന്ന് പറയുന്നത് അല്ലെ. ഒരു ഓർഡർ ഇടുന്ന പോലെയാണ് പറയുന്നത്. അന്നേരം ഒരു സുഹൃത്തിന്റെ നിലയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലെ അർജുനൻ ഭഗവാനെ. അപ്പോഴൊരു സുഹൃത്തായിരുന്നു കണ്ടിരുന്നത് അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമിത്വം ധർമ്മ സമ്മൂഢ ചെയ്ത അല്ലെ. എന്താണ് ആ എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ഒരു ശിഷ്യനായിട്ട് എന്താണ് അങ്ങനെ സമീപിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ശിഷ്യന്റെ രൂപത്തിലായി അല്ലെ. പിന്നീട് എന്താണ് ആ കുറെ ഉപദേശങ്ങളൊക്കെ കിട്ടുക അല്ലെ. പിന്നീട് എന്താണ് ഒരു ഭക്തന്റെ രൂപത്തിലായി അല്ലെ. അപ്പൊ ഇപ്പൊ എന്താണ് എല്ലാം ഇപ്പം മനസ്സിലായി അല്ലെ. കുറെ കാര്യങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് അർജുനന് മനസ്സിലായി അല്ലെ. എന്താണ് ആ ചങ്ങാതി എന്ന രൂപത്തിൽ എന്താണ് പല രീതിയിലും പെരുമാറി അല്ലെ. ഇപ്പോൾ എന്താണ് തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വിനോദിക്ക് ഇരിക്കോ ഒക്കെ ഭക്ഷണം കഴിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ പല അവസരത്തിലും അങ്ങേ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട് അല്ലെ. അന്നേരം എന്താണ് ആ ഭഗവാനാണെന്നുള്ള കാര്യം അറിയാതെ ഒരു സുഹൃത്തെന്ന നിലയിൽ പെരുമാറിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ എന്താണ് തെറ്റു, അങ്ങനെ പറ്റിപ്പോയ തെറ്റുകൾക്കൊക്കെ പിഴകൾക്കൊക്കെ മാപ്പ് ചോദിക്കുകയാണ് അർജുനനിവിടെ അല്ലെ. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പലപ്പോഴും എന്താണ് അർജുനന്റെ സാരഥിയായിട്ടാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത് അല്ലെ. അർജുനൻ പുറകിൽ നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത് അല്ലെ. ഭഗവാനാണ് മുന്നിലുള്ളത്. അർജുനന്റെ കയ്യിൽ എന്താണ്? ഒരു കയ്യിൽ ഗാണ്ഡീവമുണ്ട്, മറ്റേ കയ്യിൽ അസ്ത്രവും ഉണ്ട് അല്ലെ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ എന്താണ് രഥം തെളിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ പലപ്പോഴും അർജുനൻ എന്താണ് ഇങ്ങനെ പോവേണ്ട സ്ഥലം വരുമ്പോൾ എന്താണ് ചെയ്യുക? ഭഗവാനെ കാലുകൊണ്ടൊക്കെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരിക്കലും അർജുനന് പോകേണ്ടത് ഇടത്തോട്ടാണ്. എന്നാൽ അർജുനൻ പറഞ്ഞു എനിക്ക് വലത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഭഗവാനും എന്താണ് വലത്തോട്ടേക്ക് രഥം തിരിച്ചു. അല്ല യഥാർത്ഥത്തിൽ പോവേണ്ടിയിരുന്നത് ഇടത്തോട്ടേക്കായിരുന്നു. അപ്പോൾ അർജുനൻ എന്താണ് വലത്തോട്ടേക്ക് ഭഗവാൻ രഥം തെളിക്കുമ്പോൾ ഭഗവാനെ ചവിട്ടിക്കൊണ്ട് പറഞ്ഞു എനിക്ക് വലത്തോട്ടാ പോകേണ്ടത്. ഭഗവാൻ പറഞ്ഞു ഞാൻ വലത്തോട്ട് തന്നെ പോകുന്നത്. എന്നാൽ അർജുനൻ്റെ ഒന്ന് പറഞ്ഞു തെറ്റിയതായിരുന്നു. ഭഗവാൻ പറഞ്ഞു ഓ നിനക്ക് ഇടത്തോട്ടായിരിക്കും പോകേണ്ടത് അല്ലേ, തെറ്റിപ്പോയെന്ന് പറഞ്ഞു ഭഗവാൻ ഇടത്തോട്ടേക്ക് പോവുകയുണ്ടായി. എന്നാൽ എന്താണ് കാലുകൊണ്ട് ചവിട്ടിയിട്ടൊക്കെ എന്താണ് ഭഗവാനോട് പറയുകയുണ്ടായി. അപ്പോൾ അന്നേരമൊക്കെ ഒരു സുഹൃത്തിന്റെ നിലയിലായിരുന്നു അല്ലെ. അപ്പോൾ അതിനെല്ലാറ്റിനും ഭഗവാനോട് ഇപ്പോൾ മാപ്പ് ചോദിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച
മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമന്ദമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എൻ്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാതും തേജോമയമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്? ഭഗവാൻ എന്താണ് ഈ നേരത്തെ പറഞ്ഞല്ലേ, ഈ വിശ്വരൂപം വിശ്വത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന എങ്ങനെ കാണണമെന്നല്ലേ? അപ്പൊ അത് കാട്ടിക്കൊടുത്തല്ലേ? എന്താണ് പറയുന്നത്? അതിന് ആദിമവും അവസാനമില്ലാത്തതുമാണ് അല്ലെ? എന്താണ്? നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല അല്ലെ? മുമ്പ് കാണിച്ചിട്ടുണ്ട് വിശ്വരൂപമൊക്കെ, അതൊക്കെ ചെറിയ രീതിയിലുള്ളതായിരുന്നു. എന്നാൽ ഇത്രയും ഭീകരമായിട്ടുള്ളത്, ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വിശ്വരൂപം ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പൊ അർജുനൻ മാത്രമാണ് അത് കാണുന്നത്. ന വേദയജ്ഞാദേനൈർന ദാനൈർന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യഹം നന്യലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. കുരുശ്രേഷ്ഠ, എൻ്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എൻ്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോൾ എന്താ പറയുന്നത്? ഈ രൂപം, വിശ്വരൂപം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലൊന്നും സാധിക്കില്ല എന്ന് പറയുന്നത് കാണാം. വേദാധ്യയനം കൊണ്ടോ യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടൊന്നും, പുണ്യകർമ്മങ്ങൾ കൊണ്ടൊന്നും ആർക്കും കാണാൻ സാധ്യമല്ലെന്ന് പറയുന്നല്ലേ. ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ടാണ് അർജുനൻ അത് കാണാൻ സാധിച്ചത്. മാതേ വൃഥാ മാച്ച വിമൂഢഭാവേ ദൃഷ്ടാരൂപം ഘോരമിതൃംഗമേദം വ്യാപേദബി പ്രീതിമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രവശ്യ. എൻ്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എൻ്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോൾ ഭഗവാന്റെ ഈ ആ വിശ്വരൂപം കണ്ടിട്ട് എന്താണ് ഭയപ്പെട്ടു അല്ലെ, അസ്വസ്ഥനായി, സംഭ്രാന്തകനായി അല്ലെ. എന്നാല് അത് തീരട്ടെ എന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പോൾ എൻ്റെ ഭക്തനായത് കൊണ്ട് തന്നെ നീ സ്വസ്ഥത കൈവരിക്കൂ, ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം കാണിച്ചു തരാമെന്ന് ഭഗവാനോട് പറയുന്നു. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച വീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തൻ്റെ യഥാർത്ഥമായ ചതുർഭുജരൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ വിശ്വരൂപം കണ്ടിട്ട് ഭയപ്പെട്ടിട്ട് പിന്നീട് എന്താണ് 4 കൈകളുള്ള രൂപത്തിലാണ് അർജുനന് കാണിച്ചു കൊടുത്തു അല്ലെ. അപ്പോൾ ഈ 4 കൈകളുള്ള രൂപം നമ്മൾ പഠിച്ചു അല്ലെ, വൈകുണ്ഠത്തിലുള്ളതാണ് ഈ 4 കൈകളുള്ള രൂപം അല്ലെ. പിന്നെയോ പിന്നീട് ഭീതിതനായ അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടുകൂടിയ തൻ്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഭഗവാന്റെ സാധാരണ രൂപമായിട്ട് എന്താണ് പറയുന്നത്? 2 കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപം അല്ലെ. അപ്പോൾ എന്താണ് ഇതിലൂടെ ഭഗവാൻ എല്ലാവർക്കും പറഞ്ഞു തരുന്നതാണ്, എൻ്റെ ഈ 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് 4 കൈകളുള്ള രൂപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അനേകം കൈകളും അനേകം മുഖങ്ങളും ഒക്കെയുള്ള ആ വിശ്വരൂപം ഉണ്ടായിട്ടുള്ളതും ഈ 2 കൈകളുള്ള രൂപത്തിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഗോലോക ചാർട്ടിൽ പഠിച്ചു അല്ലെ, ഗോലോക വൃന്ദാവനത്തിലെ കൃഷ്ണൻ അവിടെ ഉണ്ട് അല്ലെ. അതിൽ നിന്നും കുറേ വിസ്തരണങ്ങൾ ഉണ്ടായി. വൈകുണ്ഠത്തിൽ 4 കൈകളോട് കൂടിയിട്ട് അല്ലെ. പിന്നെന്താണ് കുറേ എന്താണ് ഗർഭോദകശായി വിഷ്ണുവായിട്ട്, കാരണോദകശായി വിഷ്ണുവായിട്ട്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ടൊക്കെ ഭഗവാൻ തന്നെ വിസ്തരിച്ചിരിക്കുന്നു അല്ലെ. ആ വൈകുണ്ഠത്തിൽ അനേകം വിഷ്ണു രൂപങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഇതൊക്കെ എവിടുന്ന് ഉണ്ടായിട്ടുള്ളത്? 2 കൈകളുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന്. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടാവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു.
ഭഗവാൻ ഇപ്പം കാണിച്ചു കൊടുക്കുന്ന ഈ 2 കൈകളുടെ രൂപം എന്താണ്, ഈ കാണാൻ വേണ്ടിയിട്ട് ഏറെ പ്രയാസമാണെന്നാ പറയുന്നത്. ദേവന്മാർക്ക് പോലും ഈ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭഗവാന്റെ രൂപം കാണാൻ വേണ്ടിയിട്ട് ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു അല്ലേ. അപ്പോൾ അതാണിപ്പോൾ അർജുനന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. നാഹം വേദേർന തപസ്സ നദാനേന ചേജയ ശക്യ ഏവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. ഇവയൊന്നും കൊണ്ടല്ല എൻ്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഭക്ത്യാത്മനന്യയാ ശക്യ അഹമേവം വിദോർജുന നാത്തും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഭഗവാനിവിടെ പറയുന്നല്ലേ, എന്നെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നല്ലേ. നമ്മൾ ആ ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവ് സ്തുതിക്കുന്ന ഭഗവാൻ അല്ലെ. പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോചനന സന്തസ്തദൈവ ഹൃദയേഷു വിലോകയന്തി എം ശ്യാമസുന്ദരം അചിന്തി ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാമി. ആ എന്താണ് പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോ, പ്രേമത്തിന്റെ അഞ്ജനമാകുന്ന അത് എന്താണ്, ആ അഞ്ജനം കൊണ്ട് നമ്മുടെ കണ്ണുകൾ എഴുതാൻ വേണ്ടിയിട്ടാണ് ആ ബ്രഹ്മാവ് പറയുന്നത്. എന്താണ്, നമ്മൾ ഭഗവാനെ പ്രേമഭക്തിയോടെ അല്ലേ എന്താണ് സമീപിക്കണം അല്ലെ. അപ്പോഴും മാത്രമേ നമുക്ക് ആ ഭഗവാനെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഭക്തിയാമാമഭിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഭഗവാനിവിടെ പറയുന്നത് എന്താണ്, അർജുനനോട് പറയുന്നല്ലേ, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഇങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്കറിയാം അല്ലെ, ഗുരുവായൂരപ്പന്റെ അനേകം ഭക്തന്മാരുണ്ടല്ലേ, അവരൊക്കെ എന്താണ് ആ ഭക്തിയിലൂടെയാണ് ഭഗവാന് ദർശനം എടുത്തത് അല്ലെ. ആണ് ആ കുറൂരമ്മയായാലും പൂന്താനമായാലും മഞ്ജുളയായാലും അല്ലെ, അങ്ങനെ കുറെ വില്യമംഗലം സ്വാമി, അങ്ങനെ അനേകം ഭക്തന്മാരുണ്ടല്ലേ. അവർക്കൊക്കെ ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ് അല്ലെ, എപ്പോഴും അവരുടെ കൂടെയുണ്ട്. ആ കുറൂരമ്മയുടെ കൂടെ വികൃതികൾ കാണിക്കുന്ന എല്ലാവരും അല്ലെ, എല്ലാ പ്രിയ ഭക്തന്മാരുടെ കൂടെ എപ്പോഴും ഉണ്ടല്ലേ. എന്നാൽ യോഗികളൊക്കെ അനേക വർഷങ്ങൾ തപസ് ചെയ്യുന്നല്ലേ, അവരെന്തിനാണ് ഭഗവാന്റെ ഒരു ദർശനം എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. എന്നാൽ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആ പ്രിയ ഭക്തന്മാർക്ക് ഭഗവാൻ എപ്പോഴും കൂടെയുണ്ടല്ലേ. അപ്പോൾ ഭഗവാൻ എന്താണ് നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ് ഭഗവാൻ കലികാലെ നാമരൂപേ കൃഷ്ണാവതാർ അല്ലെ. ഭഗവാൻ നമ്മൾക്ക് കലിയുഗത്തിലെ നാമത്തിന്റെ രൂപത്തിലാണ് നമ്മുടെ കൂടെ ഉള്ളത് അല്ലെ. പിന്നെന്താണ്, നമ്മുടെ വീട്ടിലുള്ള ആ വിഗ്രഹമായാലും ഫോട്ടോ ആയാലും അതൊക്കെ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഭഗവാൻ നമുക്ക് ആരാധിക്കാനായിട്ട് നമ്മുടെ മുന്നിൽ അർച്ചാ വിഗ്രഹ രൂപത്തിലോ അല്ലെ ഫോട്ടോയുടെ രൂപത്തിലൊക്കെ നമ്മുടെ മുന്നിൽ ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെന്താണ്, അതിന് എന്താണ് എല്ലാം നമ്മൾ സമർപ്പിക്കുന്നതൊക്കെ അത് സ്വീകരിക്കും അല്ലെ. അത് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വിഗ്രഹം അല്ലെ. ആർക്കാ അറിയാം ഇത് ഇതെവിടെയാണെന്ന്? കൈ ഉയർത്തിയാൽ മതി അറിയുന്ന ആൾക്കാർ. ആർക്കാ അറിയാം? ഓക്കെ, ഉഷ മാതാജി, ഹരേ കൃഷ്ണ. എവിടെയുള്ളതാണിത്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. തിരുപ്പതി അല്ലേ? അല്ല, തെറ്റിപ്പോയി. തിരുപ്പതിയില് 4 കൈകളോടുള്ള രൂപത്തിലല്ലേ, ശംഖ് ചക്ര ഗദാപത്മം പിടിച്ചിട്ട് ഇത് കാണുന്നില്ലേ ഉണ്ണിക്കണ്ണേ? 2 കൈകളെ. വേറെ ആർക്കറിയാ? മുരളി കൃഷ്ണ, ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഇത് ഉടുപ്പി ശ്രീകൃഷ്ണ. ഉടുപ്പി ശ്രീകൃഷ്ണൻ. അതെ, ഹരേ കൃഷ്ണ, കറക്റ്റ്. ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പോ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇത്. അപ്പോ എന്താണ് ഇത്? ഓക്കെ, ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനാണ്. എന്താണ് നമ്മള് എന്താണ് ഇതൊരു വിഗ്രഹമല്ല, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ലീലയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ചുരുക്കിയിട്ട് പറയാം. എന്താണ് ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ലഭിച്ചിട്ടുള്ളത് മധ്വാചാര്യർക്ക്. നമ്മുടെ പരമ്പരയിലുള്ള 5ാമത്തെ ആചാര്യൻ ബ്രഹ്മ മധ്വ ഗൗഡിയ പരമ്പരയുള്ള
അഞ്ചാമത്തെ ആചാര്യനാണ് മധ്വാചാര്യർ. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മ മധ്വ എന്ന് പറയുന്നത്. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി പിന്നെ മധ്വാചാര്യർ, പിന്നെന്താണ് അങ്ങനെയുള്ള ആ പരമ്പരയിലെ അഞ്ചാമത്തെ ആചാര്യനാണ് മധ്വാചാര്യർ. മധ്വാചാര്യർ എന്ന് പറയുന്നത് വായുദേവന്റെ തന്നെ അവതാരമായിരുന്നു. അപ്പൊ ആ മധ്വാചാര്യര് ഉടുപ്പിയിൽ എന്താണ് അവിടെ ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെ സന്യാസമൊക്കെ എടുത്ത് അങ്ങനെയുള്ള ആ സമയത്ത് അദ്ദേഹം ഭഗവാന്റെ തിരുനാമമൊക്കെ പ്രചരിപ്പിക്കാനായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ ഒരിക്കലും ആ കടൽ തീരത്തിൽ എത്തിയപ്പോൾ അവിടെ ഒരു കപ്പല് കുറേ എന്താണ് ചരക്ക് കപ്പല് കുറേ എന്താണ് കുറേ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഗുജറാത്തിൽ നിന്നും ദ്വാരകയിൽ നിന്നും ഗുജറാത്തിൽ നിന്നും വേറെ ഇവിടത്തേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ അതുവഴി പോകുമ്പോൾ അവിടെ കാറ്റിലും തിരയിലൊക്കെ പെട്ടിട്ട് ആ കപ്പലിൻ്റെ ഗതിയൊക്കെ തെറ്റി അതെങ്ങനെ എന്താണ് അങ്ങനെ തകരാനുള്ള ഒരു അവസ്ഥയിലെത്തി. അപ്പോഴവിടെ മധ്വാചാര്യർ അവിടെ ഉണ്ടായിരുന്നു. ആ മധ്വാചാര്യർ തൻ്റെ ഉത്തരീയം എടുത്തിട്ട് അതിങ്ങനെ ചുഴറ്റി എറിയുകയുണ്ടായി. അങ്ങനെ ആ കാറ്റിനെ നിയന്ത്രിച്ചുകൊണ്ട് ആ കപ്പലിനെ സുരക്ഷിതമായിട്ട് കരയിലേക്ക് എത്തിച്ചു. അപ്പോൾ അവർക്കത് ആ കപ്പലിലുള്ളവർക്ക് കാണാൻ സാധിച്ചു. ആ മധ്വാചാര്യർ ചെയ്യുന്നത് മധ്വാചാര്യരാണ് തങ്ങളെ രക്ഷിച്ചതെന്ന് അവർക്ക് കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ അവരെ ആ കരയോട് അടുപ്പിച്ചിട്ട് മധ്വാചാര്യരോട് നന്ദി പറഞ്ഞു. അങ്ങേക്ക് എന്താണ് എന്ത് നൽകിയാലും ഞങ്ങൾക്ക് അങ്ങയോടുള്ള കടപ്പാട് തീരില്ല, അങ്ങ് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ, ഞങ്ങൾ തരാമെന്ന് അവർ പറയുകയുണ്ടായി. അപ്പൊ എന്താണ് അതിൽ കോടിക്കണക്കിന് രൂപയുടെ കച്ചവട സാധനങ്ങളൊക്കെ ഉള്ളത് അല്ലെ, അതൊക്കെ എന്താണ് അത് മറിഞ്ഞാൽ കപ്പലും ഒക്കെ നശിക്കും അല്ലെ. അപ്പോൾ അതിൽ നിന്ന് സംരക്ഷിച്ചു. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും തരാമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ മധ്വാചാര്യർ പറഞ്ഞു എനിക്കൊന്നിൻ്റെയും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ നമ്മുടെ ആചാര്യന്മാരൊക്കെ എന്താണ് ഒന്നും ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല, ഒന്നിനും വേണ്ടിയിട്ടല്ല അവർ നമുക്കൊക്കെ ചെയ്തു തരുന്നല്ലേ. പ്രഭുപാദരി ലോകം മുഴുവൻ കൃഷ്ണാബോധം നൽകി എന്താണ് ഒന്നും പ്രതീക്ഷിക്കാത്തയാണ്. അപ്പോൾ ആ മധ്വാചാര്യൻ പറഞ്ഞു എനിക്കൊന്നും ആവശ്യമില്ല എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവർ കുറേ നിർബന്ധിച്ചപ്പോൾ മധ്വാചാര്യർ പറഞ്ഞു. അപ്പോൾ ആ കപ്പലിൽ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഗോപിചന്ദനത്തിന്റെ കുറേ കട്ടകൾ ഉണ്ടായിരുന്നു. ആ ഗോപിചന്ദനം നമ്മൾ പഠിച്ചല്ലേ, ആ ദ്വാരകയിലും വൃന്ദാവനത്തിലൊക്കെയുള്ള മണ്ണാണ് ആ ഗോപിചന്ദനം. അപ്പോൾ ആ ദ്വാരകയിലുള്ള കുറേ ഗോപിചന്ദനത്തിന്റെ വലിയ വലിയ കട്ടകൾ ആ കപ്പലിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മധ്വാചാര്യർ അത് കാണിക്കുകയുണ്ടായി. മധ്വാചാര്യർ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ അതിൽ നിന്ന് ആ ഗോപിചന്ദനത്തിന്റെ ഒരു കട്ട എനിക്ക് തന്നേക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു കട്ട, ആ ഗോപിചന്ദനത്തിന്റെ കട്ട എടുത്തിട്ട് കുറേ ആൾക്കാർ അത് തൂക്കിക്കൊണ്ട് വന്നിട്ട് മധ്വാചാര്യർക്ക് നൽകിയുണ്ടായി. മധ്വാചാര്യർ അത് എന്താണ് ഒറ്റയ്ക്കെടുത്തിട്ട് അത് അവിടെയുള്ള ആ ഒരു തീർത്ഥത്തിൽ അതൊക്കെ ശുദ്ധി ചെയ്യുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവരോടൊക്കെ കപ്പലിലുള്ളവരോടൊക്കെ നന്ദി പറഞ്ഞ് അവരൊക്കെ അവിടെ നിന്ന് തിരിച്ചുപോയി. ആ മധ്വാചാര്യർ അതിനെ ശുദ്ധി വരുത്തുകയുണ്ടായി. അങ്ങനെ അത് കഴുകുന്ന സമയത്ത് അതിൽ നിന്നും ഭഗവാന്റെ ഈ മനോഹരമായിട്ടുള്ള വിഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഇത് എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? ആ ദ്വാരകയിൽ നിന്ന് ലഭിച്ചതാണ്. ദ്വാരകയിൽ ഉണ്ടായിരുന്നത് ഭഗവാനെ പൂജിച്ചിരുന്ന ആ വിഗ്രഹം അത് എന്താണ് ആ ദ്വാരക സമുദ്രത്തിലേക്ക് താഴുന്ന സമയത്ത് അപ്പോൾ ഭഗവാൻ തന്നെ ആ ഉദ്ധവർക്ക് കൊടുത്തിട്ട് ഇത് എന്താണ് ഉചിതമായ സ്ഥലത്ത് നീ എന്താണ് സംരക്ഷിച്ച് വെക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഉദ്ധവരത് ആ ഗോപിചന്ദനത്തിൽ പൊതിഞ്ഞിട്ട് അവിടെ സൂക്ഷിച്ചതായിരുന്നു. അപ്പൊ അതാണ് മധ്വാചാര്യർക്ക് ലഭിച്ചത്. അപ്പോൾ ആ ഭഗവാന്റെ നിശ്ചയമാണല്ലേ. അവിടെ എത്തിയിട്ട് ആ എന്താണ് ആ ഉടുപ്പിയിലെത്തിയപ്പോൾ ആ കപ്പലിന് എന്താണ് ദിശയില്ലാത്ത എന്താണ് ആ തിരകളിൽ പെട്ടിട്ട് ഇതാവുക. അങ്ങനെ ആ മധ്വാചാര്യരുടെ കയ്യിലെത്താനും അതൊക്കെ ഭഗവാന്റെ ഒരു അറേഞ്ച്മെന്റ് ആണല്ലേ. അപ്പൊ അങ്ങനെ ആ മധ്വാചാര്യർക്ക് അത് ലഭിക്കുകയുണ്ടായി. അങ്ങനെ മധ്വാചാര്യ ഉടുപ്പി ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ ഈ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ മധ്വാചാര്യർ അദ്ദേഹത്തിന് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ 8 മഠങ്ങളുണ്ട്, അതിലുള്ള ആൾക്കാരൊക്കെ പിന്നീട് പൂജകളൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഭഗവാന്റെ പ്രിയ ഭക്തനുണ്ടായിരുന്നു, ഒരു കനകദാസ് എന്നായിരുന്നു പേര്. ഒരു എന്താണ് ശൂദ്രകുലത്തിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്തിലൊക്കെ ക്ഷേത്രങ്ങളിൽ താഴ്ന്ന കുലത്തിലുള്ളവർക്കൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെ, നമുക്കറിയാം ഇവിടെ എല്ലായിടത്തും അങ്ങനെയായിരുന്നു പണ്ട് കാലത്ത്. അപ്പോൾ എന്താണ് അത് അവിടെ അങ്ങനെ. എന്നാൽ എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടും. എപ്പോഴും ആ ക്ഷേത്രത്തിന്റെ മതിലിന് പുറത്ത് നിന്നിട്ട് ഭഗവാനെ കുറിച്ച് സ്തുതിച്ചുകൊണ്ട് എപ്പോഴും പാടുമായിരുന്നു ഈ കനകദാസ്. അപ്പോൾ എപ്പോഴും ഭഗവാനോട് ആഗ്രഹിച്ചു, ഒരിക്കലെങ്കിലും ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് ദർശനം എടുക്കാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ
ഒരു ദിവസം എന്താണ് ആ ഉത്സവ സമയത്ത്, ഉത്സവത്തിന് നമുക്കറിയാം അല്ലെ, ധാരാളം ആൾക്കാർ ക്ഷേത്രങ്ങളിലേക്ക് വരും അല്ലെ, അത്ര കണക്കുണ്ടാവില്ല അല്ലെ, അത്രയും കൂടുതലുണ്ടാവും. അപ്പോൾ ആ തിരക്കിനിടയിൽ കനകദാസും ആ ക്യൂവിൽ കയറിപ്പറ്റി എന്താണ് ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദർശനം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലോ ആ ക്ഷേത്രത്തിനുള്ളിലെത്തിയപ്പോഴേ അവിടെയുള്ള ആ ഭാരവാഹികളൊക്കെ അത് കണ്ടുപിടിക്കപ്പെട്ടു കനകദാസിനെ. അപ്പൊ അങ്ങനെ കനകദാസിനെ പിടിച്ചു കെട്ടിയിട്ട് പുറകിലുള്ള ആ തൂണിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തുടങ്ങി, അദ്ദേഹത്തെ ചാട്ടവാറ് കൊണ്ടൊക്കെ അടിക്കാൻ തുടങ്ങി. അപ്പോഴും കനകദാസ് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് കീർത്തനങ്ങൾ പാടിക്കൊണ്ടേയിരുന്നു. അപ്പൊ അങ്ങനെ അടിച്ചടിച്ച് അവശനാക്കി. അപ്പോഴും എന്താണ് കനകദാസ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്താണ് ആ ഒരു കീർത്തനമാണെന്നാ പറയുന്നത്, കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന് പറഞ്ഞിട്ടുള്ള ആ കീർത്തനം കനകദാസ് പാടിയിട്ടുള്ളതാണ്. ഭഗവാനെ എന്താണ് എൻ്റെ മുന്നിൽ വരാത്തത് ഇനിയും എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറയുന്നു, പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ കനകദാസ് പ്രാർത്ഥിച്ചപ്പോൾ ആ ഭഗവാൻ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എന്താണ് ആ തന്ത്രിമാരൊക്കെ എന്താണ് അഷ്ടബന്ധങ്ങളും അങ്ങനെയുള്ള എല്ലാം ചെയ്തിട്ട് അവിടെ ഉറപ്പിച്ചിരിക്കുന്ന ആ വിഗ്രഹം നേരെ പുറകിലേക്ക് തിരിഞ്ഞു. അവിടെ ഇങ്ങനെയുള്ള പൊസിഷൻ നേരെ പുറകിലേക്ക് തിരിഞ്ഞിട്ട് ആ കനകദാസിന് ദർശനം നൽകി. അവിടെയുള്ള ഭിത്തി അടിച്ചു പൊളിച്ചു. തൻ്റെ കയ്യിൽ ആ തൈര് കടയുന്ന ആ കടക്കോലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോയവർക്കൊക്കെ അറിയാം, അവിടെയൊക്കെ അവിടെയുള്ള ഷോപ്പിൽ, പൂജാ ഷോപ്പിലും എല്ലായിടത്തും വിൽക്കുന്നുണ്ടാവും തൈര് കടയുന്ന ആ കടക്കോൽ അല്ലെ. അതെന്തിനാണ്, അത് അവിടുത്തെ പ്രസാദമായിട്ട് എല്ലാവരും കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ കടക്കോല് കൊണ്ട് ആ ചുമര് അടിച്ചു പൊളിക്കുകയുണ്ടായി, ഭിത്തി അടിച്ചു പൊളിച്ചിട്ട് കനകദാസിന് ദർശനം നൽകുകയുണ്ടായി. അപ്പോൾ പിന്നീട് ഇതുവരെയായിട്ടും നമ്മൾ കയറി പോകുമ്പോൾ ആ മെയിൻ ഡോറ് ഇന്ന് വരെ അത് തുറന്നിട്ടില്ല, അതിലൂടെ ആർക്കും ദർശനമില്ല. അപ്പോൾ ആ ഭിത്തി അടിച്ചു പൊളിച്ച സ്ഥലത്ത് അവിടെ ഒരു ജനാല വെച്ചു, അവർ വിൻഡോ വെച്ചിട്ട് അതിലൂടെയാണ് ദർശനം നൽകുന്നത്. അതിനെ കനകനക്കിണ്ടി എന്ന് പറയും. അപ്പോൾ ആ ജനലിനുള്ളിലെ കൂടിയാണ് നമ്മൾ ഭഗവാന്റെ ദർശനം എടുക്കുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്, എല്ലാവരും പോയി കാണണം. ആ ഭഗവാന്റെ അത്രയും ആ തിളങ്ങുന്ന കണ്ണുകൾ ദൂരെ നിന്ന് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ആ ജനല് പിന്നെന്താണ്, കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ കഴിഞ്ഞാൽ കുറച്ച് പുറകിലെ മതിലിനോട് ചേർന്നിട്ട് ഒരു ജനലുണ്ട്. അപ്പൊ അതിലൊക്കെ ആ റോഡിന്റെ പുറത്ത് നിന്ന് നമ്മൾ നോക്കിയാലും ആ ഭഗവാന്റെ കണ്ണുകൾ, ആ തിളങ്ങുന്ന കണ്ണുകൾ നമുക്ക് എത്ര ദൂരെ നിന്ന് നോക്കിയാലും കാണാൻ സാധിക്കും. അത്രയും മനോഹരമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപമാണ്. അങ്ങനെ ആ മതില് ആ ഭിത്തി അടിച്ചു പൊളിച്ചിട്ട് ആ കനകദാസിന് ദർശനം നൽകിയുണ്ടായി. അപ്പോഴാണ് അവിടെയുള്ള ആ ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായത് ഈ കനകദാസ് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് എന്ന്. അപ്പൊ അങ്ങനെ ആ കനകദാസിന് ദർശനം നൽകി എല്ലാ അനുഗ്രഹങ്ങളൊക്കെ നൽകിയുണ്ടായി. പിന്നീട് അവിടെയുള്ള ആ ക്ഷേത്രഭാരകൾ ഒക്കെ കനകദാസിനെ അംഗീകരിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് കീർത്തനങ്ങൾ പാടിക്കും. അദ്ദേഹത്തിൻ്റെതായിട്ട് അവിടെ ആ കീർത്തന സംഗീതങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവിടെ മണ്ഡപങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ കനകദാസൻ തന്നെ അവിടെ ഇപ്പം നിങ്ങൾക്ക് പോയാലും കാണാൻ സാധിക്കും, അവിടെ റോഡിൽ തന്നെ ആ മതിലിനടുത്തായിട്ട് തന്നെ കനകദാസിന്റെ വലിയൊരു സ്തൂപം ഉണ്ടാക്കി അതിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് അവര് പൂജകളൊക്കെ ചെയ്യുന്നു. കനകദാസ് ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തനാണ്. അപ്പോൾ എന്താണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവിടെ ഭഗവാന്റെ വിഗ്രഹം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത്, ക്ഷേത്രങ്ങളിൽ കാണുന്നത്, നമ്മുടെ വീടുകളിലുള്ളത്, അതൊന്നും ഒരു വെറും മരം കൊണ്ടോ അല്ലെങ്കിൽ ലോഹം കൊണ്ടോ മണ്ണ് കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയ വെറും വിഗ്രഹങ്ങളല്ല. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതാണ് അല്ലെ. അപ്പൊ അത് കാണിച്ചു കൊടുത്തു ഉടുപ്പി കൃഷ്ണൻ. അവിടെ എല്ലാം അഷ്ടബന്ധ കലശം ഒക്കെ ചെയ്തിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ് അല്ലെ. അത് അങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഫിക്സ് ആക്കിയിട്ടുള്ളതാണ് അല്ലെ. ആ വിഗ്രഹം ഭഗവാൻ തിരിഞ്ഞു നിന്നു അല്ലെ. അപ്പോൾ ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒക്കെ ആരതിയൊക്കെ കാണാൻ സാധിക്കും. നല്ല ആ സന്ധ്യക്കൊക്കെയുള്ള ആരതി, ദീപാരാധന, എത്രയോ വിളക്കുകൾ, എത്ര തിരികൾ നമുക്ക് എണ്ണിയാൽ തന്നെ അത്രയും എണ്ണാൻ സാധിക്കില്ല. അത്രയും തിരികളൊക്കെ വെച്ചിട്ട് വലിയ തളികയിലൊക്കെ തിരികളൊക്കെ വെച്ചിട്ട് ഭഗവാനെ ആരതി ചെയ്യുന്നത് കാണാം. പിന്നെയോ കോടി തുളസി അർച്ചന ഉണ്ടാവും, കോടിക്കണക്കിന് തുളസി ഇതളുകൾ എടുത്തിട്ട് ഭഗവാനെ അർച്ചന ചെയ്യും. ഇതില് ആ തുളസിയിൽ മൂടിയിട്ട് ഭഗവാന്റെ ആ കണ്ണുകൾ മാത്രമേ കാണാൻ സാധിക്കൂ. അത്രയും അതൊക്കെ വിശേഷ ദിവസങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവിടെ ഭഗവാന്റെ പ്രസാദം ലഭിക്കും എപ്പോഴും. പിന്നെ ഭഗവാന്റെ ആ അന്നദാനം ആ പ്രസാദമായിട്ട് ലഭിക്കും. പിന്നെ ഭഗവാന്റെ തന്നെ ലഡു ഉണ്ട്, ഒക്കെ കുറെ പ്രസാദങ്ങളൊക്കെ കിട്ടി. അത്രയും നല്ല ഒരു
അന്തരീക്ഷമാണ് നമുക്ക് എന്താണ് ആ ഭക്തി ചെയ്യാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ അവിടെ അത്രയും നല്ല അന്തരീക്ഷം ഭഗവാൻ അവിടെ ഉണ്ട് അല്ലെ. അത് കാണിച്ചു കൊടുത്തു ഭഗവാൻ തന്നെ തിരിഞ്ഞു നിന്നിട്ട്. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ മുന്നിലുള്ള വിഗ്രഹങ്ങൾ, നമ്മൾ ക്ഷേത്രങ്ങളിൽ കാണുന്ന വിഗ്രഹങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള വിഗ്രഹങ്ങൾ, അതൊക്കെ എന്താണ് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അർച്ചാമൂർത്തിയായിട്ട് നമുക്ക് നമുക്ക് സേവ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ മുന്നിൽ വന്നിട്ടുള്ളത്, അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് ഒരിക്കലും എന്താണ് നമ്മളൊരു അങ്ങനെയുള്ള ലോഹത്തിന്റെയോ മരത്തിന്റെയോ അല്ലെ അങ്ങനെ കളിമണ്ണിന്റെയോ ഒന്നും വിഗ്രഹമായിട്ട് നമ്മൾ ഒരിക്കലും കരുതരുത്. നമ്മുടെ ആ ശാസ്ത്രങ്ങൾ പറയുന്നു പ്രതിമാ നഹീതു സാക്ഷാൽ വ്രജേന്ദ്രനന്ദൻ, ആ വൃന്ദാവനത്തിലുള്ള കൃഷ്ണൻ തന്നെയാണ്, ഇത് വെറും ഒരു പ്രതിമയല്ല എന്ന് പറയുന്നു. അത് നമ്മുടെ മുന്നിൽ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. നമ്മൾ കാണിക്കുന്ന ഒരു ദീപോ ഒരു ചന്ദനത്തിരിയോ നമ്മൾ അർപ്പിക്കുന്ന ഒരു തുളസിയോ ഒരു എന്താണ് പൂവോ ഒരു വെള്ളമോ അതൊന്നും ഒരു പഴമോ അതിനൊന്നും വേണ്ടിയിട്ട് ഭഗവാനെ അതിനൊന്നും ക്ഷാമമില്ല അല്ലെ. ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറയുന്നു എന്താണ് ചിന്താമണി പ്രകര സത്മസ് കൽപ്പ വൃക്ഷ ലക്ഷ വൃദേഷു സുരഭി റബി പാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാതി പുരുഷൻ തമഹമജം. 10,000-കണക്കിന് ലക്ഷ്മിമാർ ആ ഭഗവാൻ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും റെഡി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ പിന്നെന്താണ് ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളാണ് എന്താണ് സ്പർശിച്ചാൽ തന്നെ എന്താണ് എല്ലാം സ്വർണമായി മാറുന്ന അങ്ങനെയുള്ള ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങൾ. പിന്നെ എന്താണ് എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ആ കൽപ്പവൃക്ഷങ്ങൾ, പിന്നെ എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടേയിരിക്കുന്ന സുരഭി പശുക്കള്, അവനെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അപ്പൊ എല്ലാം കൊണ്ടും ഭഗവാനെ ഐശ്വര്യവും എല്ലാ സമൃദ്ധിയും എല്ലാം ഉണ്ട്. നമ്മളെ എന്താണ് ഇതൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല ഭഗവാൻ അല്ലെ. എന്നാൽ നമ്മളോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. നമ്മൾ എന്താണ് അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി നമുക്ക് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകാൻ സാധിക്കുന്നു അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ അർച്ചാവിഗ്രഹമായിട്ട് നിൽക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ കുറേ ഭഗവാന്റെ കുറേ ലീലകളുണ്ട് എല്ലായിടത്തും. എന്താണ് വിട്ടല അല്ലെ, നമ്മൾ ഇന്നലെ വിട്ടലയുടെ കാര്യം പറഞ്ഞല്ലേ. ആ വിട്ടല അദ്ദേഹം ഒരു ഭക്തന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ ഭക്തന്റെ അടുത്ത് പോയപ്പോഴെന്താണ് ആ ഭക്തൻ അച്ഛനും അമ്മക്കൊക്കെ സേവനങ്ങൾ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവരൊക്കെ എന്താണ് എന്താണ് പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെ അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരൊക്കെ ഇതാക്കുന്നവര്. ആ സമയത്താണ് ഭഗവാൻ അവിടെ കാണാൻ വന്നത് ഭക്തനെ. അപ്പോൾ ആ ഭക്തന് ഒരു ഇഷ്ടിക എടുത്തിട്ട് അവിടെ ചാടിക്കൊടുത്തു. എന്നിട്ട് ഇതിൽ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. അപ്പോൾ അതാണ് എന്താണ് വിട്ടല എന്ന് പറയുന്നത്. അങ്ങനെ ആ ഇഷ്ടികന്റെ അതിനെ കുറിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ എന്താണ് ആ ഇഷ്ടികയുടെ മുകളിൽ അവിടെ ആ ഭക്തനെ കാത്തിട്ട് നിന്നു, അരക്കെട്ടിൽ കൈയൊക്കെ കൊടുത്തിട്ട്. അപ്പൊ നിങ്ങൾ വിട്ടലയുടെ ഫോട്ടോ കണ്ടവർക്ക് അറിയാം. അപ്പോൾ അതൊക്കെ എന്താണ് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഒരിക്കലും ഒരു എന്താണ് ഒരു ഇതല്ല, എന്താണ് ലോഹത്തിനെ കൊണ്ടൊന്നും ഉണ്ടാക്കിയ ഒരു വെറും ഒരു വിഗ്രഹമല്ല അല്ലെ, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കും ഭഗവാന്റെ ദർശനം ലഭിക്കും. അപ്പോൾ എല്ലാവരും ഇനി കൊറോണയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ എന്താണ് ആ മൂകാംബികയൊക്കെ എല്ലാവരും പോകും അല്ലെ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ എന്താണ് എവിടെയും പോവുക, ഉടുപ്പി ക്ഷേത്രം ആ പോകുന്ന വഴിയിൽ തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ മേടിക്കുക. എവിടെയുള്ള വിഗ്രഹമാണിത്? ദ്വാരകയിലല്ലേ. ദ്വാരകയിലെ ആ രുക്മിണി ദേവി അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഭക്തന്മാരും ആ പത്നിമാരായ അവരൊക്കെ പൂജിച്ചിട്ടുള്ള ആ വിഗ്രഹങ്ങളാണ് ഇന്ന് അധിക സ്ഥലങ്ങളിലും എന്താണ് ആ ഗുരുവായൂരിലായാലും അല്ലെ. ഗുരുവായൂരും അതുപോലെ തന്നെയാണ്. പിന്നെന്താണ് അങ്ങനെ കുറേ ക്ഷേത്രങ്ങൾ അങ്ങനെ ഉണ്ട്. അതൊക്കെ എവിടുന്നാണ്? അതൊക്കെ ദ്വാരകയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതത്രയും പ്രധാനപ്പെട്ടതാണ്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം അല്ലെ. നേരത്തെ ഭഗവാൻ കാണിച്ചു 4 കൈകളുടെ രൂപം കാണിച്ചു, അവസാനമായിട്ട് 2 കൈകളുടെ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ 2 കൈകളുടെ രൂപത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. വൃന്ദാവനത്തിലുണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ ഇതുപോലെ തന്നെ എന്താണ് ആ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഗോപാൽ ഭട്ട ഗോസ്വാമി എന്ന് പറഞ്ഞിട്ട് ആ ഗോസ്വാമിമാരുണ്ടായിരുന്നു. 6 ഗോസ്വാമിമാര്. അവരൊക്കെ ആ ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരായിരുന്നു. അപ്പൊ ആ ഗോപാൽ ഭട്ട ഗോസ്വാമി അദ്ദേഹം സൗത്ത് ഇന്ത്യയിലായിരുന്നു പണ്ട്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ താമസിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എന്താണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായി. അങ്ങനെ ആ ഗോപാൽ ഭട്ട ഗോസ്വാമി വൃന്ദാവനത്തിൽ പോയിട്ടുണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ പോയിട്ട് അദ്ദേഹം ഒരിക്കൽ നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഗണ്ഡകി നദിയിലെ
എന്താണ് ഉണ്ടാവുക? സാലഗ്രാം ഉണ്ടാവും അല്ലെ? നമ്മൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു സാലഗ്രാം, പല തരത്തിലുള്ള സാലഗ്രാം ഉണ്ട് അല്ലെ? അപ്പോൾ അദ്ദേഹം ആ ഗോപാൽ ഭട്ട് ഗോസ്വാമി ആ എന്താണ് ഗണ്ഡകി നദിയിൽ അവിടെ കുളിച്ചിട്ട് എന്താണ് അങ്ങനെ ജലമെടുത്തപ്പോൾ, കയ്യിൽ അല്പം ജലമെടുത്തപ്പോൾ അതിനകത്ത് കുറേ സാലഗ്രാമങ്ങൾ വന്നു. സാലഗ്രാമം വന്നിട്ട് ആ ഗോപാൽ ഭട്ട് ഗോസ്വാമി അത് അവിടെ തന്നെ വെള്ളത്തിൽ തന്നെ വെച്ചു. ഇതൊന്നും എടുക്കാൻ എനിക്ക് യോഗ്യതയില്ല, എനിക്കിതൊന്നും പൂജിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അത് വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. വീണ്ടും മുങ്ങിയിട്ട് ആദ്യം കയ്യിൽ വെള്ളമെടുത്ത് നിവർന്നപ്പോൾ അതുപോലെ തന്നെ 12 സാലഗ്രാമാണെന്നു. 12 സാലഗ്രാം അദ്ദേഹത്തിന് കയ്യിൽ വീണ്ടും വന്നു. അപ്പോഴും അദ്ദേഹം അതുപോലെ തന്നെ ഇതിനൊന്നും സ്പർശിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിൽ തന്നെ ഇട്ടിട്ട് വീണ്ടും ഒരിക്കൽ കൂടി മുങ്ങി നിവരുമ്പോൾ വീണ്ടും ആ കയ്യിൽ അതേ 12 സാലഗ്രാം ശിലകൾ വീണ്ടും കയ്യിൽ തന്നെ വന്നു. അപ്പോൾ ഗോപാൽ ഭട്ട എന്താണ് പറഞ്ഞു, ഇത് ഭഗവാന്റെ നിശ്ചയമായിരിക്കും, ഭഗവാനെ എൻ്റെ കൂടെ വരണമായിരിക്കും, എന്നാൽ ഞാനിത് കൊണ്ടുപോകുന്നു, ഇതിനെ പൂജിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗോപാൽ ഭട്ട സ്വാമി അതെടുത്തിട്ട് വൃന്ദാവനത്തിലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം എന്താണ് ഈ ഗോസ്വാമിമാരൊക്കെ ഒരു ചെറിയ മരത്തിന്റെ അടിയിലും അങ്ങനെയൊക്കെയുള്ള അങ്ങനെ ആണ് കഴിഞ്ഞിരുന്നത്. അവർക്ക് എന്താണ് അല്ലെങ്കിൽ ചെറിയ അതിനടുത്ത് ചെറിയൊരു ടെന്റ് പോലെയൊക്കെ കെട്ടിയിട്ട് അതിലാണ് കഴിഞ്ഞിരുന്നത്. അവർക്ക് എന്താണ് വലിയ വീടുകളോ ക്ഷേത്രമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ആ സാലഗ്രാമിനെയൊക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് അവിടെ സൂക്ഷിക്കും, അതിന് എന്താണ് വിളക്കൊക്കെ കാണിക്കും, അതിന് പൂജകളൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കലേ എന്താണ് അവിടെയുള്ള എല്ലാ മറ്റുള്ളവരൊക്കെ അവർക്കൊക്കെ എന്താണ് വലിയ വീടും അവിടെ എന്താണ് ഭഗവാന്റെ വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സാലഗ്രാമിന് നമുക്കറിയാം അല്ലെ, അതൊരു എന്താണ് അങ്ങനെ ഒരു അങ്ങനത്തെ ഷേപ്പാണ് അല്ലെ, ഈ ഭഗവാന്റെ ഇതുപോലുള്ള രൂപമല്ല അല്ലെ. അതിനപ്പോൾ വസ്ത്രങ്ങൾ അണിയിക്കാനും ഇങ്ങനെ തിലകങ്ങൾ തൊട്ട് കൊടുക്കാനും മാലകളും മറ്റുള്ള ആഭരണങ്ങളൊക്കെ അണിയിക്കാനൊന്നും സാധിക്കില്ല അല്ലെ. അപ്പോൾ ആ ഗോപാൽ ഭട്ട് ഗോസ്വാമി പലപ്പോഴും ഇങ്ങനെ ആഗ്രഹിച്ചു, എനിക്ക് ഇങ്ങനെ ഭംഗിയായിട്ട് വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് മാലകളൊക്കെ അണിയിക്കണമായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. അവനൊരിക്കലും ഒരു ഭക്തൻ അവിടെ വരികയുണ്ടായി. ഒരു ധനികനായ വ്യക്തി വന്നിട്ട് കുറെ എന്താണ് വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇതൊക്കെ കൊടുത്തിട്ട് ഗോപാൽ ഭട്ട് ഗോസ്വാമിയോട് പറഞ്ഞു, ഇതൊക്കെ ഭഗവാനെ അണിയിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഗോപാൽ ഭട്ട് ഗോസ്വാമി പറഞ്ഞു, എൻ്റെ അടുത്ത് ഭഗവാന്റെ വിഗ്രഹമൊന്നുമില്ല, ഈ സാലഗ്രാമം മാത്രമേ ഉള്ളൂ, അതിനെ എങ്ങനെ അണിയിച്ചു കൊടുക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അല്ല, ഇത് നിങ്ങളിവിടെ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയുണ്ടായി. പിന്നീട് അങ്ങനെ ഗോപാൽ ഭട്ട് ഗോസ്വാമി ഇങ്ങനെ ആഗ്രഹിച്ചു, ഭഗവാനെ എനിക്കും ഇങ്ങനെയുള്ള ഒരു വിഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതൊക്കെ ചാർത്താമായിരുന്നു, അണിയിക്കാമായിരുന്നു, മാലയൊക്കെ അണിയിച്ച് അങ്ങനെ ഭഗവാനെ ഭംഗിയായിട്ട് ഒരുക്കാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ചു. അങ്ങനെ അവിടെ കിടന്നു. അങ്ങനെ പിറ്റേ ദിവസം യമുനയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരികയുണ്ടായി. അപ്പോൾ വന്നിട്ട് ആ തുണിയൊക്കെ തുറന്നിട്ട് നോക്കുകയുണ്ടായി. അപ്പോഴെന്താണ് അതിൽ നിന്ന് ഒരു സാലഗ്രാം ശില ആ എന്താണ് ആ രാധാരമൺ വിഗ്രഹമായി ഭഗവാന്റെ ഒരു വിഗ്രഹമായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള ആ ഭഗവാന്റെ ഒരു വിഗ്രഹം ഉണ്ടായി. നിങ്ങൾക്ക് നെറ്റിലൊക്കെ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. രാധാരമൺ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ മനോഹരമായ രൂപം ആണ്. ചെറിയതാണ്, വൃന്ദാവനത്തിലെ ഏറ്റവും ചെറിയ വിഗ്രഹമാണ് ഭഗവാന്റേത്, ആ രാധാരമൺ എന്ന് പറഞ്ഞിട്ടത്. ആ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ ആ സാലഗ്രാം ശില സ്വയം ഭഗവാനായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ ഇപ്പോഴും ആ വിഗ്രഹത്തിന്റെ പുറകിലായിട്ട് ആ സാലഗ്രാം ശിലയുടെ അല്പഭാഗം അവിടെയുണ്ട്. അതിനെന്താണ് എന്താണ് റിയൽ ആയിട്ടുള്ള പല്ലുണ്ട്, നഖമുണ്ട്, ഒക്കെ ഉണ്ട് ആ വിഗ്രഹത്തിന്. അപ്പൊ നിങ്ങൾക്ക് നെറ്റിൽ പോയിട്ട് അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. രാധാരമൺ ഇൻ വൃന്ദാവൻ എന്ന് അടിച്ചിട്ടാകുമ്പോൾ അതിൽ വരും ആ വിഗ്രഹം. അത് എന്താണ് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. പല്ലുണ്ട് അതിന്, ആ വിഗ്രഹത്തിന് കയ്യിൽ നഖങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഭഗവാൻ എന്താണ് ആഗ്രഹിച്ചു, ഭക്തൻ ആഗ്രഹിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷമായി, സ്വയംഭൂവായിട്ട് ഭഗവാൻ അവിടെ അവതരിച്ചു അല്ലെ. അപ്പോൾ ഈ എന്താണ് സാലഗ്രാമം വിഗ്രഹം എന്ന് പറയുന്നതൊക്കെ അത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അതിൽ എന്താണ് ഭഗവാൻ ഉണ്ട് അല്ലെ. ഭഗവാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ വിഗ്രഹമായാലും ഫോട്ടോ ആയാലും അതിന്റെ മുന്നിൽ നമ്മൾ ആരതി ചെയ്യുക, നമ്മൾ നിവേദ്യങ്ങൾ സമർപ്പിച്ചാലൊക്കെ ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയുന്നത്. നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ, നമ്മുടെ ആ അത്രയും പരിശുദ്ധമല്ല നമ്മുടെ ഇന്ദ്രിയങ്ങളും കണ്ണുകളും ഒക്കെ അല്ലെ. ഭഗവാനെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അങ്കാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തിയ പാന്തി കലയന്തി ചിരഞ്ജഗന്തി ആനന്ദ ചിന്മേ. എന്താണ് ആ ഭഗവാനെ എന്താണ് ആ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാനെ
എന്താണ് ആ പ്രസാദം നമ്മൾ കൊടുക്കുന്ന നിവേദ്യങ്ങളൊക്കെ സ്വീകരിക്കുക. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി, ഭഗവാന്റെ ഒരു ഇന്ദ്രിയം തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം എടുക്കും അല്ലെ. നമുക്കെന്താണ് കണ്ണുകൊണ്ട് നോക്കാൻ മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. നമുക്ക് കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? ഇല്ല. ഭഗവാൻ എന്നാൽ കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാനും സാധിക്കും, എന്താണ് കണ്ണുകൊണ്ട് നോക്കാനും സാധിക്കും. എല്ലാം ഒരു ഇന്ദ്രിയം കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ആ കാര്യങ്ങളൊക്കെ ഭഗവാന് ചെയ്യാൻ പറ്റുമെന്ന് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു. അപ്പൊ നമ്മൾ നൽകുന്ന ആ നിവേദ്യമൊക്കെ ഭഗവാൻ സ്വീകരിക്കും. മത്കർമാക്ക് മത്പരമോ മത്ഭക്താസംഗവർജിത നിർവൈര സർവഭൂതേഷു യസാമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എൻ്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനോട് പറയുന്നു അല്ലെ, എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്താണ് മറ്റുള്ള ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ഒന്നും മാലിന്യം കൂടാതെ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുന്ന അല്ലെ. ഭഗവാൻ എന്താണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനാണ് അല്ലെ. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാറ്റിനോടും അല്ലെ നമ്മൾ പഠിച്ചു എന്താണ് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ടല്ലേ. അപ്പൊ നമ്മൾ എല്ലാവരോടും സുഹൃദ്രൂപേണ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഭക്തന്മാര് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ശ്രീല പ്രഭുപാദരല്ലേ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്. എല്ലാവർക്കും പതിതരായിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാപദം നൽകിയിട്ടുണ്ടായി. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ